പ്രധാന വാർത്തകൾ നീതി 24/7 ഡെയിലി ഫോക്കസിലൂടെ. മദ്യപിച്ചെത്തിയ ഭർത്താവ് ഭാര്യയെ മർദ്ദിക്കുന്നുവെന്ന് സമീപവാസികളുടെ പരാതി. അന്വേഷണത്തിന് എത്തിയ പോലീസ് കണ്ടത് ചാരായം മാറ്റുന്ന ഭർത്താവിനെ. തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി 8 മണിയോടെയാണ് മദ്യപിച്ചെത്തിയ ഭർത്താവ് ഭാര്യയെ മർദ്ദിക്കുന്ന വിവരം സമീപവാസികളിൽ നിന്നും പോലീസിന് അറിവ് ലഭിക്കുന്നത്. സംഭവം അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ കണ്ടത് അടുക്കളയിൽ മദ്യം മാറ്റുന്ന അജീഷിനെയാണ്. പോലീസിനെ കണ്ടതോടെ അജീഷ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് 1.5 ലിറ്റർ ചാരായവും 30 ലിറ്റർ കോടയും കണ്ടെടുത്തു. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ട പ്രതിയെ കരംകുളത്തെ കാമുകിയുടെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്കുള്ള അരി ഹൈപ്പർ മാർക്കറ്റിൽ മറിച്ചു വിൽക്കാൻ അധ്യാപകരുടെ ശ്രമം. മാനന്തവാടി കല്ലോടി സെയിന്റ് ജോസഫ് യു പി സ്കൂൾ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്കുള്ള അരി സ്വകാര്യ ഹൈപ്പർ മാർക്കറ്റിൽ മറിച്ചു വിൽക്കാൻ ശ്രമമുണ്ടായത്. 386 കിലോ അരിയാണ് അധ്യാപകർ മറിച്ചു വിൽക്കാൻ ശ്രമിച്ചത്. വിവരമറിഞ്ഞ് നാട്ടുകാർ സിവിൽ സപ്ലൈസ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് സിവിൽ സപ്ലൈസ് അധികൃതർ അരി ഏറ്റെടുക്കുകയായിരുന്നു. അരി പൊതുവിതരണ കേന്ദ്രത്തിലേക്ക് മാറ്റി. ലോക്ഡൌൺ കാലത്ത് മിച്ചം വന്ന അരിയാണ് അധ്യാപകർ വിൽക്കാൻ ശ്രമിച്ചത്. പോലീസ് സംഘത്തിനെതിരെ ബോംബേറ്. യുവ പോലീസ് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. തൂത്തുക്കുടിയിൽ തന്നെ പിടികൂടാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ പ്രതി നടത്തിയ ബോംബേറിലാണ് ഒരു പോലീസുകാരന് ദാരുണാന്ത്യമുണ്ടായത്. അൽവാർ തിരുനഗർ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായ 28 വയസ്സുള്ള സുബ്രഹ്മണ്യനാണ് കൊല്ലപ്പെട്ടത്. തമിഴ്നാട്ടിലെ മുറപ്പനാടിന് സമീപം മണക്കരെ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. പോലീസിനെ ആക്രമിച്ചതിനു ശേഷം പ്രതിയും സംഘവും വനത്തിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. നിരവധി കൊലക്കേസിൽ പ്രതിയായ ദുരൈ മുത്തു എന്നയാളെ പിടികൂടുന്നതിനായി രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിലെ അംഗമായിരുന്നു സുബ്രഹ്മണ്യം. നടൻ സുശാന്ത് രാജ്പുത്തിന്റെ മരണം സംബന്ധിച്ച് വ്യക്തമായ റിപ്പോർട്ട് നൽകിയില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയ 5 ഡോക്ടർമാരുടെ ഫോണുകളിൽ അസഭ്യവർഷം. മുംബൈയിലെ കൂപ്പർ ആശുപത്രിയിലെ ഡോക്ടർമാർ കൈക്കൂലി വാങ്ങി. മരണം ആത്മഹത്യ ആണെന്ന് വിധിയെഴുതി എന്നാരോപിച്ച് ചിലർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനോടൊപ്പം ഡോക്ടർമാരുടെ നമ്പറുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. 3 ദിവസങ്ങൾക്ക് മുൻപാണ് സംഭവം. മണിക്കൂറുകൾക്കുള്ളിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. ഇതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഡോക്ടർമാരെ വിളിച്ച് അസഭ്യം പറഞ്ഞു തുടങ്ങി. ഫോണെടുക്കാനാകാതെ വിഷമിക്കുകയാണ് ഡോക്ടർമാർ. കെഎസ്ഇബിയുടെ 25% സബ്സിഡി ഗാർഹിക ഉപഭോക്താക്കൾക്ക് മാത്രമല്ല എല്ലാ ഉപഭോക്താക്കൾക്കും നൽകണമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. കോവിഡ് വ്യാപനം മൂലം എല്ലാവർക്കും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും ആരെയും ഒഴിവാക്കേണ്ടെന്നുമാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ നിലപാട്. ഇന്നലെ ഓൺലൈനായി നടന്ന ഉപഭോക്താക്കളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ പൊതുവേ ഉണ്ടായ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. ഗാർഹിക ഉപഭോക്താക്കൾക്ക് മാത്രമായി സബ്സിഡി നൽകുന്ന വിധത്തിലാണ് കെഎസ്ഇബി തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നത്. അതിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. പൊതുമേഖലാ ബാങ്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ തസ്തികയിലേക്ക് ഇനി മുതൽ ഒറ്റ പൊതുപ്രവേശന പരീക്ഷ മാത്രം. കേന്ദ്ര സർക്കാർ, പൊതുമേഖലാ ബാങ്ക് എന്നിവിടങ്ങളിലെ ജോലികൾക്ക് ഇനി മുതൽ പൊതുവായി ഒറ്റ പരീക്ഷ നടത്താൻ കേന്ദ്രം തീരുമാനമെടുത്തു. രാജ്യമാകെ ഒറ്റ പരീക്ഷ നടത്താൻ നാഷണൽ റിക്രൂട്ട്മെന്റ് ഏജൻസി രൂപീകരിക്കാനും കേന്ദ്രമന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ജോലികൾക്കായി നിരന്തര പരീക്ഷകൾ നടത്തുന്നത് ഉദ്യോഗാർത്ഥികൾക്കും സർക്കാരിനും വളരെയേറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. സമയനഷ്ടം, പണച്ചെലവ് ഇവയെല്ലാം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് പൊതുയോഗ്യതാ പരീക്ഷ ഏർപ്പെടുത്തുന്നത്. ഗസറ്റഡ് ഇതര തസ്തികകളിലെ നിയമനത്തിനാകും ഒറ്റ പരീക്ഷ. കോവിഡ് സാഹചര്യം നിലനിൽക്കെ മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് സുപ്രീംകോടതി നാളെ മുതൽ ഭാഗികമായി തുറക്കും. കോവിഡ് പടരുന്ന പശ്ചാത്തലത്തിൽ അടച്ച സുപ്രീംകോടതി പരീക്ഷണാടിസ്ഥാനത്തിൽ നാളെ മുതൽ ഭാഗികമായി തുറക്കും. ആദ്യഘട്ടത്തിൽ 3 കോടതികൾ 14 ദിവസത്തേക്കാണ് തുറക്കുക. ചീഫ് ജസ്റ്റിസിന് പുറമെ 2ാമത്തെയും 3ാമത്തെയും കോടതി മുറികൾ ഇതിനായി സജ്ജമാക്കും. കോടതി തുറന്ന് 14 ദിവസത്തിന് ശേഷം തുടർന്നുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചാകും മറ്റു കോടതികൾ തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. ഇപ്പോൾ തുറക്കുന്ന കോടതികളിൽ വാദം കേൾക്കേണ്ട കേസുകൾ മാത്രം പരിഗണിക്കും. മറ്റ് കേസുകൾ വീഡിയോ കോൺഫറൻസ് വഴി തുടരാനാണ് തീരുമാനം. ഉത്തര കൊറിയയിൽ ഭക്ഷ്യക്ഷാമം. വിഷപ്പകറ്റാൻ വളർത്തുനായ്ക്കളെ പിടിക്കാൻ ഉത്തരവിട്ട് കിം ജോങ് ഉൻ.
ഉത്തരകൊറിയൻ തലസ്ഥാനമായ പ്യോങ് യാങ്ങിലെ എല്ലാ വളർത്തു നായ്ക്കളെയും കസ്റ്റഡിയിലെടുക്കാൻ ഭരണാധികാരി കിം ജോങ് ഉൻ ഉത്തരവിട്ടു. രാജ്യത്ത് ഭക്ഷ്യക്ഷാമം വർദ്ധിക്കുകയാണെന്നും ഹോട്ടലുകളിൽ ഭക്ഷണം പാകം ചെയ്യാനായി വളർത്തു നായ്ക്കളെ കസ്റ്റഡിയിലെടുക്കണമെന്നും കിം ഉത്തരവിട്ടുവെന്ന് രാജ്യാന്തര വാർത്താ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കൊറിയയിലെ സുപ്രധാന ഭക്ഷണമാണ് പട്ടിമാംസം. നായ്ക്കളെ വളർത്തുന്നത് മുതലാളിത്ത ജീർണനമാണെന്നും ബൂർഷ്വ പ്രത്യയ ശാസ്ത്രത്തിന്റെ കളങ്കിതമായ പ്രവണതയാണെന്നും കിം നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓണാഘോഷം വീടുകളിൽ മാത്രമായി പരിമിതപ്പെടുത്തണം. പുറത്തു നിന്ന് കൊണ്ടുവരുന്ന പൂക്കൾ ഒഴിവാക്കണം. കോവിഡ് വ്യാപനത്തിനെതിരെ എടുക്കേണ്ട മുൻകരുതൽ നൽകി മുഖ്യമന്ത്രി. കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ടെടുക്കേണ്ട മുൻകരുതലിനെ കുറിച്ച് ജില്ലാ ഭരണാധികാരികളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ കോൺഫറൻസ് വഴി സംസാരിച്ചു. കളക്ടർമാർ, പോലീസ് മേധാവികൾ, മെഡിക്കൽ ഓഫീസർമാർ എന്നിവരുമായാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. രോഗവ്യാപനം തടയാൻ കഠിന ശ്രമം നടത്തുകയാണ്. ഓണാഘോഷം വീടുകളിൽ മാത്രമായി പരിമിതപ്പെടുത്തണം. പൂക്കളമൊരുക്കാൻ അതത് പ്രദേശത്തെ പൂക്കൾ ഉപയോഗിക്കുന്ന നിലയുണ്ടാകണം. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പൂക്കൾ രോഗവ്യാപന സാധ്യത വർദ്ധിപ്പിക്കും എന്നതിനാലാണിത്. സംസ്ഥാന അതിർത്തിയിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കി ജാഗ്രത പാലിക്കണമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. നികുതി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആദായ നികുതി വകുപ്പിന്റെ സ്കാനറിലേക്ക് ഒരു കൂട്ടം സാമ്പത്തിക ഇടപാടുകളെ കൂടി പുതുതായി ഉൾപ്പെടുത്തി. ഒരു വർഷം 20,000 രൂപയിലധികം ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുന്നവർ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വർഷം 1,00,000 രൂപ ഫീസോ ഡൊണേഷനോ നൽകുന്നവർ, 1,00,000 രൂപയിൽ കൂടുതൽ വൈദ്യുതി ബിൽ വരുന്നവർ, ബിസിനസ് ക്ലാസ് വിമാനയാത്രികർ എന്നിങ്ങനെ നിരവധി ഇടപാടുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിമാറ്റ് അക്കൌണ്ടും ബാങ്ക് ലോക്കറും ഉള്ളവരും പുതിയ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നികുതി പിരിവ് സുതാര്യമാക്കുന്നതിനായി കൊണ്ടുവന്നതെന്ന് സർക്കാർ പറയുന്ന സംവിധാനത്തിൽ ഇത്രയും കാലം പരിഗണിക്കപ്പെടാതിരുന്ന ഇത്തരം ഇടപാടുകളും കൂടി രേഖപ്പെടുത്തും. ന്യൂസ് ഡെസ്ക്, നീതി 24/7.